ഹലോ ഗായ്സ്, വെൽക്കം ടു മൈ നോട്ട്ബുക്ക്. പി എസ് സി ഡ്രൈവർ എക്സാമിനുള്ള 20 ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ലെഡ് ആസിഡ് ബാറ്ററിയിൽ ടോപ്പ് അപ്പിന് ഉപയോഗിക്കുന്ന ദ്രാവകം ഏതാണ്? ലെഡ് ആസിഡ് ബാറ്ററിയിൽ ടോപ്പ് അപ്പിന് ഉപയോഗിക്കുന്ന ദ്രാവകം ഏത്? ഡിസ്റ്റിൽഡ് വാട്ടർ ആണ് നമ്മൾ ടോപ്പ് അപ്പിനായി ഉപയോഗിക്കുന്ന ദ്രാവകം. 6 സിലിണ്ടർ എഞ്ചിൻ്റെ ഫയറിംഗ് നിര എങ്ങനെയാണെന്ന് നോക്കാം. 6 സിലിണ്ടർ എഞ്ചിൻ്റെ ഫയറിംഗ് നിര എന്നുള്ളത് 1, 5, 3, 6, 2, 4 അങ്ങനെയാണ് വരുന്നത്. 1, 5, 3, 6, 2, 4. റേഡിയേറ്ററിൻ്റെ ആവശ്യകത എന്താണ്? ഒരു വാഹനത്തിൽ റേഡിയേറ്ററിൻ്റെ ആവശ്യകത എന്നുള്ളത് എഞ്ചിൻ വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കാൻ വേണ്ടിയാണ്. എഞ്ചിൻ വെള്ളം ഉപയോഗിച്ച് തണുപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ റേഡിയേറ്റർ ഉപയോഗിക്കുന്നത്. ഫ്യുവൽ ഇഞ്ചക്ടർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഒരു വാഹനത്തിൽ ഫ്യുവൽ ഇഞ്ചക്ടർ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ഡീസൽ എഞ്ചിനിലാണ് നമ്മൾ സാധാരണ ഫ്യുവൽ ഇഞ്ചക്ടർ ഉപയോഗിക്കുന്നത്. യാത്ര ചെയ്ത ദൂരം കാണിക്കുന്ന മീറ്റർ ഏതാണ്? ഒരു വാഹനത്തിൻ്റെ യാത്ര ചെയ്ത ദൂരം കാണിക്കുന്ന മീറ്ററാണ് ഓഡോമീറ്റർ. ഒരു ഗിയറിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറുവാൻ 2 പ്രാവശ്യം ക്ലച്ച് അമർത്തുന്നത് ഏത് തരം വാഹനങ്ങളിലാണ്? ഒരു ഗിയറിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറ്റുവാൻ 2 പ്രാവശ്യം ക്ലച്ച് അമർത്തുന്നത് ഏതു തരം വാഹനങ്ങളിലാണ്? ഹെവി വാഹനങ്ങളിലാണ് 2 പ്രാവശ്യം ക്ലച്ച് അമർത്തേണ്ടി വരുന്നത്. ടാക്കോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഒരു വാഹനത്തിൽ ടാക്കോമീറ്റർ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? എഞ്ചിൻ്റെ കറക്കം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടാക്കോമീറ്റർ ഉപയോഗിക്കുന്നത്. ഒരു ഹെവി വാഹനത്തിൽ ഉപയോഗിക്കുന്ന ബാറ്ററി എത്ര വോൾട്ടാണ്? ഹെവി വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ബാറ്ററി 24 വോൾട്ടാണ്. മോട്ടോർ വാഹനങ്ങൾ സാധാരണ ഉപയോഗിക്കുന്ന ബാറ്ററി ഏത്? നമ്മളുടെ സാധാരണ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ബാറ്ററി ലെഡ് ആസിഡ് ബാറ്ററിയാണ്. ലെഡ് ആസിഡ് ബാറ്ററിയാണ് നമ്മൾ സാധാരണ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്. ലെഡ് ആസിഡ് ബാറ്ററിയിൽ ഒഴിക്കുന്ന ദ്രാവകം, അതായത് ഇലക്ട്രോലൈറ്റ് ഏതാണ്? ലെഡ് ആസിഡ് ബാറ്ററിയുടെ ഇലക്ട്രോലൈറ്റാണ് നേർപ്പിച്ച സൾഫ്യൂരിക് ആസിഡ് ആണ് നമ്മൾ ബാറ്ററികളിൽ ഒഴിക്കുന്നത്. സാധാരണ മോട്ടോർ വാഹനങ്ങളിൽ ഉപയോഗിക്കാത്ത എഞ്ചിൻ നീരാവി എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഡീസൽ എഞ്ചിൻ, പെട്രോൾ എഞ്ചിൻ, ഗ്യാസ് എഞ്ചിൻ, ഇത് മൂന്നും നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നതാണ്. ഹെവി വാഹനങ്ങളിലെ ബ്രേക്ക് ഏത് സിസ്റ്റമാണ്? ഹെവി വാഹനങ്ങളുടെ ബ്രേക്ക് ഡാഷ് ആണ്. ന്യൂമാറ്റിക്കൽ ബ്രേക്കാണ് ഹെവി വാഹനങ്ങളിലെ ബ്രേക്കുകളെല്ലാം. ഒരു സാധാരണ ഡ്രൈവറുടെ പ്രതികരണ സമയം എത്രയാണ്? അതായത് നമ്മളിപ്പോൾ ഒരാൾ വട്ടം ചാടുക, അങ്ങനെയുള്ള ഒരു സഡൻ ബ്രേക്ക് ഇടുക എന്നുള്ള ഒരു ഇത് നമ്മൾ പറയാറുണ്ട്. ആ സമയത്തുള്ള അതാണ് നമ്മളൊരു പ്രതികരണ സമയം എന്ന് പറയുന്നത്. 0.5 മുതൽ 1.7 സെക്കൻഡ് വരെയാണ് ഒരു സാധാരണ ഡ്രൈവറുടെ പ്രതികരണ സമയം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ ജീപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ഏത് കമ്പനിയാണ്? നമുക്ക് എല്ലാവർക്കും അത് അറിയാവുന്നതാണ്. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര എന്ന കമ്പനിയാണ് ഇന്ത്യയിൽ ജീപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. മോട്ടോർ വാഹനങ്ങളെ ബാറ്ററിയുടെ എർത്ത് വയറിൻ്റെ കളർ എന്താണ്? മോട്ടോർ വാഹനങ്ങളിലെ ബാറ്ററിയുടെ എർത്ത് വയറിൻ്റെ കളറാണ് കറുപ്പ്. സാധാരണ നമ്മൾ വീടുകളിലല്ലേ ഇതിനുപയോഗിക്കുന്നത്. വയറിങ്ങിന് ഉപയോഗിക്കുമ്പോൾ ബാറ്ററിയുടെ എർത്ത് വയർ പച്ചയാണ്. വാഹനങ്ങളുടെ ബാറ്ററിയിൽ ഉപയോഗിക്കുന്നത് കറുപ്പ് കളറാണ് എർത്ത് ചെയ്യാനായിട്ട്. എഞ്ചിൻ അധികമായി ചൂടാവാനുള്ള കാരണം എന്താണ്? ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ
അധികമായി ചൂടാവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ റേഡിയേറ്ററിൽ വെള്ളം കുറഞ്ഞാൽ എഞ്ചിൻ അധികമായി ചൂടാവാം, തെറ്റായ ഇഗ്നിഷൻ ടൈമിംഗ് മൂലം ചൂടാവാം, അടഞ്ഞ എഞ്ചിൻ ജാക്കറ്റ് മൂലവും എഞ്ചിൻ അധികമായി ചൂടാകാം. അതായത് ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടും നമ്മളുടെ വണ്ടിയുടെ എഞ്ചിൻ ഓവർ ഹീറ്റ് ആവാൻ സാധ്യതയുണ്ട്. 10x20 ടയർ ഉപയോഗിക്കുന്നത് ഏത് വാഹനങ്ങളാണ്? 10x20 ടയറുകൾ ഉപയോഗിക്കുന്നത് ഹെവി വാഹനങ്ങളിലാണ്. 10x20 എന്ന റേഷ്യോയിലുള്ള ടയർ ഉപയോഗിക്കുന്നത് നമ്മുടെ വണ്ടിയുടെ ടയർ ബാലൻസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്താണ്? ടയർ ബാലൻസ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യം എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ശരിയായ ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ടാണ്. വാഹനത്തിൻ്റെ ശരിയായ കറക്റ്റ് ടൈമിലുള്ള ബ്രേക്കിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ ടയർ ബാലൻസ് ചെയ്യുന്നത്. ലീഫ് സ്പ്രിംഗ് പുറകുവശത്ത് ആക്സിലുമായി ഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ലീഫ് സ്പ്രിംഗ് പുറകുവശത്ത് ആക്സിലുമായി ഘടിപ്പിക്കുന്നത് എന്തുപയോഗിച്ചാണ്? യു ബോൾട്ട് ഉപയോഗിച്ചാണ് ലീഫ് സ്പ്രിംഗ് ഘടിപ്പിക്കുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഡ്രൈവർ ഗൈഡിനുള്ള കൂടുതൽ ക്വസ്റ്റ്യൻസിനും വേണ്ടി നിങ്ങൾ ഇതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടുതൽ ക്വസ്റ്റ്യൻസിനായി ടെലിഗ്രാം ചാനലും സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.